കൊല്ലം തേനി ദേശീയപാതയിൽ പൊൻകുന്നം KVMS ജംഗ്ഷനിലാണ് അപകടം നടന്നത്. കൂരോപ്പട മാടപ്പാട്ട് കൃഷ്ണവിലാസം PG അമ്പിളി സഞ്ചരിച്ച സ്കൂട്ടറാണ് ലോറിക്കടിയിൽപ്പെട്ടത്. ലോറിയുടെ 2 ടയറുകളും യുവതിയുടെ ദേഹത്ത് കയറി ചതഞ്ഞരയുകയായിരുന്നു. പൊൻകുന്നത്തെ സ്വകാര്യ ആശുപത്രി ജീവനക്കാരിയാണ്. രാവിലെ ആശുപത്രിയിലേക്ക് ജോലിക്ക് പോകും വഴിയായിരുന്നു അപകടം സംഭവിച്ചത്. KVMS ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് പൊൻകുന്നം ഇരമേലി റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നിൽ വന്ന ലോറി ഇടിക്കുകയായിരുന്നു. ലോറിയുടെ മുൻഭാഗത്തെ ടയർ ആദ്യം കയറി ഇറങ്ങുകയും പിന്നീട് പിൻഭാഗത്തെ ടയർ കയറി ഇറങ്ങുകയുമായിരുന്നു. കാഞ്ഞിരപ്പള്ളി ഫയർഫോഴ്സും പൊൻകുന്നം പോലീസും സ്ഥലത്തെത്തി യുവതിയെ ടയറിനടിയിൽ നിന്നും എടുക്കുകയായിരുന്നു. ചതഞ്ഞരിഞ്ഞ ശരീരം ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് ഫയർഫോഴ്സാണ് റോഡ് കഴുകി വൃത്തിയാക്കിയത്. ഇതേ തുടർന്ന് ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. ന്യൂസ് ബ്യൂറോ പൊൻകുന്നം. ഡിജിറ്റൽ ലൈഫിന് പരിധികളില്ല. എല്ലാ ആപ്പുകൾക്കും നമ്മുടെ എല്ലാ വിവരങ്ങളും അറിയണം. പക്ഷേ വിശ്വസ്തമായവ മാത്രമേ തിരഞ്ഞെടുക്കാവൂ കേട്ടോ. അതുപോലെ തന്നെയാണ് ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളുടെ പർച്ചേസ്. കാലങ്ങളായി നമുക്കറിയുന്ന വിശ്വസ്തതയ്ക്ക് പേര് കേട്ട അജ്മൽ ബിസ്മിയുടെ എക്സ്ക്ലൂസീവ് ഡിജിറ്റൽ ഡിവിഷനായ AB ഡിജിറ്റലിൽ നിന്നും സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ്, പേഴ്സണൽ ഗാഡ്ജറ്റ്സ് തുടങ്ങി നിങ്ങളുടെ ഡിജിറ്റൽ ലൈഫിന് ആവശ്യമായതെല്ലാം തിരഞ്ഞെടുക്കൂ. ഡിജിറ്റൽ ലൈഫിന് പെർഫെക്റ്റ് പാർട്ട്ണർ നമ്മുടെ അജ്മൽ ബിസ്മി തന്നെ. AB ഡിജിറ്റൽ ഫ്രം ദ ഹൗസ് ഓഫ് അജ്മൽ ബിസ്മി എന്റർപ്രൈസ്. ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഓപ്പോസിറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, പുത്തനങ്ങാടി റോഡ്, കാഞ്ഞിരപ്പള്ളി. കുർത്തി ആൻഡ് ബോട്ടം ഫെസ്റ്റിവൽ, ബെഡ്ഷീറ്റ് ആൻഡ് മാറ്റ് ഫെസ്റ്റിവൽ. ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകളും പുതുപുത്തൻ സ്റ്റോക്കുകളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ലേഡീസ് കുർത്തീസ് 59 രൂപയ്ക്ക്, റയോൺ കുർത്തീസ് 89 രൂപയ്ക്ക്, ലേഡീസ് ആൻഡ് ഗേൾസ് ടോപ്പ് 99 രൂപയ്ക്ക്, ലെഗിൻസ് 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് 99, 130, 150, 199 വിലകളിൽ. മാറ്റ് 19 രൂപയ്ക്ക്, എക്സ്പോർട്ട് സർപ്ലസ് മാറ്റ് 80 രൂപ മുതൽ. ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഓപ്പോസിറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, പുത്തനങ്ങാടി റോഡ്, കാഞ്ഞിരപ്പള്ളി. ചീരാംകുഴിയിൽ ഏജൻസീസ് 40-ാം വർഷത്തിലേക്ക്. മോട്ടോർ, പമ്പ് സെറ്റ്, സാനിറ്ററി വെയർ, പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾ വിശ്വസ്തയോടെ ലഭിക്കുന്ന ചീരാംകുഴിയിൽ ഏജൻസീസ് 40 വർഷം പിന്നിടുകയാണ്. ഇതിനോടനുബന്ധിച്ച് ചീരാംകുഴിയിൽ സാനിറ്ററി ആൻഡ് ബാത്ത് സ്റ്റുഡിയോ എന്ന പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നവംബർ 22-ന് നടത്തപ്പെടുന്നു. KK റോഡിൽ സെന്റ് ജോസഫ്സ് ഐ ഹോസ്പിറ്റലിന് എതിരെയാണ് പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുക. കോലർ, ഹിൻഡ്വെയർ, ജോൺസൺ, ഓസെറ്റ് എന്നീ കമ്പനികളുടെ സാനിറ്ററി വെയറുകളും ടോയ്ലറ്റ് ആക്സസറീസുകളും ലഭിക്കുന്ന എക്സ്ക്ലൂസീവ് ഷോറൂമാണിത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉൽപ്പന്നങ്ങൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.